സംസ്ഥാനത്ത് 21 പേർക്ക് കോവിഡ് ബാധിച്ചതായി മുഖ്യമന്ത്രി. കാസർഗോഡ് 8 പേരും ഇടുക്കിയിൽ 5 പേർക്കും കൊല്ലത്ത് 2 പേർക്കുമാണ് രോഗം സ്ഥിരീകരിച്ചത്. തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ, മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ ഓരോരുത്തർക്ക് വീതം രോഗം ബാധിച്ചു. 9 പേർക്ക് സമ്പർക്കം മൂലമാണ് കോവിഡ് ബാധിച്ചിരിക്കുന്നത്. 286 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. 256 പേർ ചികിത്സയിലാണെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് 21 പേർക്കാണ് കോവിഡ് ബാധ സ്ഥിരീകരിച്ചത്. അതിൽ 8 പേര് കാസർഗോഡ് ജില്ലയാണ്, 5 പേര് ഇടുക്കിയാണ്, 2 പേര് കൊല്ലം, തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, ഓരോരുത്തർ വീതം. ഇതുവരെ 286 പേർക്കാണ് സംസ്ഥാനത്ത് രോഗം സ്ഥിരീകരിച്ചത്. അതിൽ 256 പേർ ഇപ്പോൾ ചികിത്സയിലുണ്ട്. ഇന്ന് സ്ഥിരീകരിച്ച 2 പേർ നിസാമുദ്ദീനിലെ തബ്ലീഗ് സമ്മേളനത്തിൽ പങ്കെടുത്ത് വന്നവർ. 157 പേർ സമ്മേളനത്തിൽ പങ്കെടുത്തത് കേരളത്തിൽ എത്തി. ചിലർ ഡൽഹിയിൽ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. എല്ലാവരുടെയും വിവരങ്ങൾ സർക്കാർ ശേഖരിച്ചുവെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. ഇന്ന് രോഗം സ്ഥിരീകരിച്ച 2 പേർ നിസാമുദ്ദീനിലെ സമ്മേളനത്തിൽ പങ്കെടുത്ത് തിരിച്ചെത്തി നിരീക്ഷണത്തിലുള്ളവരാണ്. ഒരാള് ഗുജറാത്തിൽ നിന്നെത്തിയതാണ്. ഡൽഹി നിസാമുദ്ദീനിൽ നടന്ന തബ്ലീഗ് സമ്മേളനത്തിൽ 157 പേരാണ് കേരളത്തിൽ നിന്ന് പങ്കെടുത്തത്. എല്ലാ ജില്ലകളിൽ നിന്നുമുള്ളവരുണ്ട്. ഇവരുടെ വിശദാംശം സർക്കാർ ശേഖരിച്ചിട്ടുണ്ട്. ഇതിൽ സംശയിക്കുന്ന ആളുകളെ ആശുപത്രികളിലും വീടുകളിലും നിരീക്ഷണത്തിലാണ്. ചിലര് ഡൽഹിയിൽ തന്നെയാണ് ഉള്ളത്. കേരളത്തിൽ 7 ജില്ലകൾ ഹോട്ട്സ്പോട്ട്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, തൃശൂർ, മലപ്പുറം, തിരുവനന്തപുരം, എറണാകുളം എന്നീ ജില്ലകളാണ് ഹോട്ട്സ്പോട്ട് ജില്ലകൾ. രോഗികളുടെ എണ്ണത്തിൽ മുന്നിലാണെങ്കിലും കേരളത്തിൽ മരണനിരക്ക് കുറവാണ് എന്നത് കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി അറിയിച്ചതായി മുഖ്യമന്ത്രി പറഞ്ഞു. ഹോട്ട്സ്പോട്ടുകളും തരംതിരിക്കപ്പെട്ട ജില്ലകളിൽ കേരളത്തിലെ കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം, കോഴിക്കോട്, എറണാകുളം, തൃശൂർ, തിരുവനന്തപുരം ഇത്രയും ജില്ലകൾ കൂടി ഉൾപ്പെടുകയാണ്. അപ്പോൾ നാം നല്ല ജാഗ്രത കാണിക്കേണ്ടതുണ്ട് എന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. സംസ്ഥാനത്തെ പ്രതിരോധ പ്രവർത്തനങ്ങൾ പ്രധാനമന്ത്രിയെ അറിയിച്ചതായി മുഖ്യമന്ത്രി. കേന്ദ്രം പറഞ്ഞ എല്ലാ കാര്യങ്ങളും സംസ്ഥാനത്ത് നടപ്പിലാക്കി. ലോകമെങ്ങുമുള്ള മലയാളികളുടെ സുരക്ഷയ്ക്ക് ഇടപെടാൻ പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചു. രോഗസാധ്യത സംശയിക്കുന്നവർക്ക് എംബസി സഹായത്തോടെ ക്വാറന്റൈൻ വേണമെന്നും ആവശ്യപ്പെട്ടു. കോവിഡ് അല്ലാത്ത കാരണത്താൽ മരിക്കുന്നവരുടെ മൃതദേഹം കൊണ്ടുവരാൻ സംവിധാനം വേണമെന്നും മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി ഒരു വീഡിയോ കോൺഫറൻസ് നടത്തിയിരുന്നു. അതിലെ സംസ്ഥാനത്തെ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ വിശദാംശം പ്രധാനമന്ത്രി അറിയിക്കുകയുണ്ടായി. കേന്ദ്രം നിർദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും സംസ്ഥാനത്ത് നടപ്പാക്കിയിട്ടുണ്ട്. അതോടൊപ്പം ലോകത്താകെ വ്യാപിച്ചു കിടക്കുന്നവരാണ് മലയാളികൾ. ആ മലയാളികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെൻറ് ഇടപെടണമെന്ന് പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിക്കുകയുണ്ടായി. ഐസൊലേഷൻ കാലാവധി 28 ദിവസമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. മാർച്ച് 5-നും 24-നും ഇടയിൽ മറ്റിടങ്ങളിൽ നിന്ന് കേരളത്തിലെത്തിയവരാണ് 28 ദിവസത്തെ ഐസൊലേഷനിൽ കഴിയേണ്ടതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മാർച്ച് 5 മുതൽ 24 വരെ വിദേശ രാജ്യങ്ങളിൽ നിന്നോ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നോ വന്നവരും അവരുമായി നേരിട്ട് സമ്പർക്കം പുലർത്തിയവരും 28 ദിവസത്തെ ഐസൊലേഷൻ നിർബന്ധമായും പൂർത്തിയാക്കണം. സംസ്ഥാനാന്തര ചരക്ക് ഗതാഗതം തടയപ്പെടില്ല എന്ന് ഉറപ്പുവരുത്തണമെന്ന് പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടതായി മുഖ്യമന്ത്രി. ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന ചിന്ത എല്ലാ സംസ്ഥാനങ്ങൾക്കും വേണം. ലോക്ഡൌൺ പിൻവലിക്കുമ്പോൾ അതിഥി തൊഴിലാളികൾക്ക് പ്രത്യേക യാത്രാ സംവിധാനം വേണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടത് സംസ്ഥാനാന്തര ചരക്ക് നീക്കം ഒരു തരത്തിലും തടയപ്പെടില്ല എന്ന് ഉറപ്പുവരുത്തണം. ഒരു രാഷ്ട്രമെന്ന നിലയിൽ ഒറ്റക്കെട്ടായി ഈ വെല്ലുവിളിയെ നേരിടുകയാണ് വേണ്ടതെന്ന ചിന്ത എല്ലാ സംസ്ഥാനങ്ങൾക്കും ഉണ്ടാകണമെന്ന കാര്യവും ഊന്നി പറഞ്ഞു. അതോടൊപ്പം നമ്മുടെ സംസ്ഥാനത്തുള്ള അതിഥി തൊഴിലാളികളുടെ
വികാരം മാനിച്ചുകൊണ്ടൊരു കാര്യം പറയുകയുണ്ടായി. ലോക്ക്ഡൗൺ പിൻവലിക്കുന്ന ഘട്ടത്തിൽ അതിഥി തൊഴിലാളികൾക്ക് സ്വന്തം നാടുകളിലേക്ക് പോകാനുള്ള പ്രത്യേക യാത്രാ സൗകര്യങ്ങൾ ഒരുക്കണം എന്നതും പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോവിഡുമായി ബന്ധപ്പെട്ട് വ്യാജ വാർത്തകൾ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി. ഡോക്ടറുടെ പേരിൽ വരെ മരുന്ന് നിർദ്ദേശിച്ച് വ്യാജ സന്ദേശം പ്രവചിക്കുന്നു. സോഷ്യൽ മീഡിയയിലെ വ്യാജ വാർത്താ പ്രചരണം തടയാൻ പോലീസ് ഇടപെടുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വ്യാജ വാർത്തകൾ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുകയാണ്. സോഷ്യൽ മീഡിയയിലെ വ്യാജ വാർത്താ പ്രചരണം തടയാൻ പോലീസിൻ്റെ ഇടപെടൽ ശക്തിപ്പെടുത്തും. സാലറി ചലഞ്ചിൽ പങ്കെടുക്കാത്ത ജീവനക്കാർക്ക് സർക്കാരിന്റെ മുന്നറിയിപ്പ്. സഹകരിച്ചില്ലെങ്കിൽ ശമ്പളം വെട്ടിക്കുറയ്ക്കേണ്ടി വരുമെന്ന് ധനമന്ത്രി തോമസ് ഐസക് പറഞ്ഞു. ഗഡുക്കളായി ശമ്പളം നൽകാൻ താൽപര്യമുള്ളവർക്ക് അതിനും അവസരമുണ്ടെന്നും ധനമന്ത്രി പറഞ്ഞു. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നു. കോവിഡ് കൂടി വന്നതോടുകൂടി സംസ്ഥാനത്തിന്റെ സാമ്പത്തിക നില ഒന്നുകൂടി തകരാറായി എന്ന് പറയാം. ഇപ്പോൾ സാലറി ചലഞ്ചുമായി സർക്കാർ മുന്നോട്ട് പോകാൻ തീരുമാനമെടുത്തിരിക്കുന്നു. എന്താണ് ഈ സാലറി ചലഞ്ച് കൊണ്ട് ഈ ഘട്ടത്തിൽ സർക്കാർ എന്താണ് പ്രതീക്ഷിക്കുന്നത്? സംസ്ഥാന സർക്കാരിന്റെ വരുമാനം സാധാരണഗതിയിലുള്ളതിന്റെ നാലിലൊന്ന് വരത്തില്ല. ശമ്പളത്തിന് പോലും തികയത്തില്ല. ഇതാണ് ഇന്നത്തെ അവസ്ഥ വിശേഷം. ഇങ്ങനെ അവസ്ഥയിലും കേരള സർക്കാർ മറ്റ് സംസ്ഥാനങ്ങൾ ചെയ്യുന്ന പോലെ ശമ്പളം വെട്ടിക്കുറക്കാനൊന്നും തയ്യാറായില്ല. മറിച്ച് ഇതാ ഇന്ന് കൊടുത്തു തുടങ്ങിയ ശമ്പളം പൂർണ്ണമായിട്ട് കൊടുത്ത് തീർക്കുകയും ചെയ്യും. അതിനുള്ള പണം കരുതി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ചെലവുകളൊക്കെ ചവിട്ടിപ്പിടിച്ച് ശമ്പളത്തിനുള്ള പണം ട്രഷറിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും മനസ്സിലാക്കണം. ബാക്കി സംസ്ഥാനങ്ങൾ നടക്കുന്നതെന്ന് അപ്പോൾ ബാക്കിയുള്ള സംസ്ഥാനങ്ങൾ ഉള്ളൊരു സമീപനം സ്വീകരിക്കാതിരിക്കുമ്പോൾ തിരിച്ചിങ്ങോട്ടും എല്ലാവരിൽ നിന്നും ഒരു സഹകരണം വേണം. അതാണ് സാലറി ചലഞ്ച് അതിനുള്ളൊരു അവസരമാണ്. മദ്യം വീടുകളിൽ എത്തിച്ചു നൽകാനുള്ള സംസ്ഥാന സർക്കാർ നീക്കം ഹൈക്കോടതി തടഞ്ഞു. മദ്യത്തിന് ഡോക്ടർമാർ കുറിപ്പിട് നൽകണമെന്ന ഉത്തരവാണ് സ്റ്റേ ചെയ്തത്. കേന്ദ്ര സർക്കാരിന്റെ എതിർപ്പിനെ തുടർന്ന് വിതരണം അനിശ്ചിതത്വത്തിലായതിനു പിന്നാലെയാണ് ഹൈക്കോടതിയുടെ സ്റ്റേ. ഡോക്ടർമാരുടെ കുറിപ്പിൽ മദ്യം വിതരണം ചെയ്യണമെന്ന സർക്കാർ ഉത്തരവാണ് ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. മദ്യാസക്തി ഉള്ളവർക്ക് ആഴ്ചയിൽ 3 ലിറ്റർ മദ്യം നൽകാമെന്നായിരുന്നു ഉത്തരവ്. ടി എൻ പ്രതാപൻ എംപിയുടെ ഹർജിയിലാണ് ഹൈക്കോടതി നടപടി. ഡോക്ടർമാരുടെ സംഘടനയും നീക്കത്തിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. മദ്യം വീടുകളിൽ എത്തിച്ചു നൽകാനുള്ള തീരുമാനം കേന്ദ്ര ദുരന്ത നിവാരണ നിയമത്തിന്റെ ലംഘനമാണെന്ന് കാട്ടി കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി കഴിഞ്ഞ ദിവസം കത്തയച്ചിരുന്നു. നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് 15 പേർക്ക് മദ്യവിതരണത്തിന് എക്സൈസ് പാസും അനുവദിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മദ്യം വീടുകളിൽ എത്തിച്ചു നൽകാനായിരുന്നു തീരുമാനം. എന്നാൽ ഇന്നലെ രാത്രി ബിവറേജസ് കോർപ്പറേഷൻ MD സ്പർജൻ കുമാർ വിതരണം നിർത്തിവെക്കാൻ മാനേജർമാർക്ക് നിർദ്ദേശം നൽകി. വെയർഹൌസുകളിൽ നിന്നും നേരിട്ട് മദ്യം വിതരണം ചെയ്യുന്നത് നിയമലംഘനമാണെന്ന് കാട്ടി ജീവനക്കാരുടെ സംഘടനയും നേരത്തെ രംഗത്തു വന്നിരുന്നു. ന്യൂസ് 18 കൊച്ചി തിരുവനന്തപുരം. മദ്യവിതരണത്തിൽ ഹൈക്കോടതി നിലപാട് അംഗീകരിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി. സാലറി ചലഞ്ചുമായി ബന്ധപ്പെട്ടുള്ള അഭ്യർത്ഥനയ്ക്ക് നല്ല പ്രതികരണമാണ് ലഭിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മദ്യവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഒരു നിലപാട് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ നിലപാടിൽ തന്നെ സർക്കാർ നിൽക്കും. അതിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. സാലറി ചലഞ്ചുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു അഭ്യർത്ഥനയാണ് നടത്തിയിട്ടുള്ളത്. ആ അഭ്യർത്ഥനയ്ക്ക് നല്ല പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പ്രതികരണങ്ങൾ പോസിറ്റീവായിട്ടുള്ളതാണ്. അതിലൊരു തരത്തിലുള്ള ആശങ്കയും സർക്കാരിനിപ്പോൾ ഇല്ല. സംസ്ഥാനം നിലവിൽ സമൂഹ വ്യാപനത്തിലേക്ക് പോയിട്ടില്ലെന്ന് ആരോഗ്യമന്ത്രി. കേരളം ശക്തമായ മുൻകരുതൽ സ്വീകരിച്ചതാണ് വ്യാപനം തടയാൻ സഹായിച്ചത്. നിസാമുദ്ദീനിൽ പോയ എല്ലാവരെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവരിൽ നിന്നും നിലവിൽ സമൂഹ വ്യാപന സാധ്യത ഉണ്ടെന്ന് തോന്നുന്നില്ല. ന്യൂസ് 18 നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ആരോഗ്യമന്ത്രി. ചില ആളുകൾ നമ്മൾ പറയുന്നത് അനുസരിക്കാതെ പുറത്തേക്ക് ഇറങ്ങി പോയിട്ടുണ്ട്. ഒരുപാട് കല്യാണ ചടങ്ങുകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ചില പകർച്ചകൾ, ചില ക്ലസ്റ്ററുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അതുപോലെ വീട്ടിലും നമ്മൾ പറഞ്ഞതനുസരിക്കാതെ കുടുംബാംഗങ്ങളൊക്കെ ആയിട്ട് കൂടി ഇടപഴകിയിട്ടുള്ള ആളുകൾക്കാണ് ഇപ്പോൾ അസുഖം വന്നു കാണുന്നത്. ഇപ്പോൾ കേരളത്തിൽ 80% പേരും വിദേശത്തു നിന്നൊക്കെ വന്നവർക്കാണ് കോവിഡ് ഉള്ളത്. അതിലൊരു 19-20% പേര് ഇവരിൽ നിന്ന് രോഗം കിട്ടിയിട്ടുള്ള പ്രൈമറി കോണ്ടാക്റ്റാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വലിയ ഒരുക്കം നടന്നതുകൊണ്ട് നമുക്ക് ഒരു ആശ്വാസമുണ്ട്. പക്ഷേ നമ്മൾ കൊടുത്തിട്ടുള്ള പരിപാടികളെല്ലാം തന്നെ കൃത്യമായിട്ട് പാലിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതിനെ നന്നായിട്ട് നിയന്ത്രിക്കാൻ സാധിക്കുമെന്നാണ് പറയാനുള്ളത്. എന്നാൽ അത് ലംഘിച്ചാൽ, നമ്മൾ സാമൂഹ്യ വ്യാപനത്തിലേക്ക് പോയാൽ
നമ്മൾ വലിയ വില കൊടുക്കേണ്ടതായിട്ട് വരും. ഒരു പ്രത്യേക പ്രവചനം സാധിക്കില്ല, പക്ഷേ നമ്മൾ ചെയ്തിട്ടുള്ള മുന്നൊരുക്കങ്ങൾ നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പൊ സാമൂഹ്യ വ്യാപനത്തിലേക്ക് പോയിട്ടില്ല. കൊല്ലത്ത് ആരോഗ്യ പ്രവർത്തകർക്ക് നേരെ വീണ്ടും ആക്രമണം. ശാസ്താംകോട്ടയിൽ ലോക്ഡൌൺ ലംഘിച്ച് സംഘടിപ്പിച്ച പിറന്നാൾ ആഘോഷത്തെക്കുറിച്ച് അന്വേഷിക്കാനെത്തിയ ഉദ്യോഗസ്ഥരെയാണ് ആക്രമിച്ചത്. പത്തനംതിട്ടയിലെ ബന്ധുക്കളെ പങ്കെടുപ്പിച്ചായിരുന്നു പിറന്നാൾ ആഘോഷം. ഉദ്യോഗസ്ഥരുടെ പരാതിയെ തുടർന്ന് മൂന്നുപേരെ അറസ്റ്റ് ചെയ്തു. ഫൈസൽ, ഷറഫുദ്ദീൻ, അഫ്സൽ എന്നിവരാണ് അറസ്റ്റിലായത്. ശൂർനാട് കമ്മ്യൂണിറ്റി സെന്റർ ഹെൽത്ത് സെന്ററിലെ ഉദ്യോഗസ്ഥരാണ് പരാതിക്കാർ. ഞങ്ങൾക്ക് ഞങ്ങളുടെ മേലുദ്യോഗസ്ഥരടുത്ത് വിളിച്ച് പറയണോ? അതിനാ വിളിക്കുന്നു. ലോക്ഡൌൺ നിർദ്ദേശം ലംഘിക്കുന്നവർക്ക്, കോവിഡ് പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നവർക്കുമെതിരെ ശക്തമായ നിയമ നടപടിക്ക് കേന്ദ്ര നിർദ്ദേശം. ഇത്തരക്കാർക്ക് തടവ് ശിക്ഷയോ പിഴയോ നൽകണമെന്ന് സംസ്ഥാനങ്ങളോട് കേന്ദ്രം ആവശ്യപ്പെട്ടു. രാജ്യത്തെ ലോക്ഡൌൺ April 14 തന്നെ അവസാനിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞതായുള്ള അരുണാചൽ മുഖ്യമന്ത്രിയുടെ ട്വീറ്റ് വിവാദമായി. നാളെ രാവിലെ 9 പ്രധാനമന്ത്രി വീഡിയോ സന്ദേശം നൽകും. രാജ്യം ലോക്ഡൌൺ ആയിട്ട് 1.5 പിന്നിട്ടു. ബോധവൽക്കരണത്തിന്റെ സമയം കഴിഞ്ഞു. ഇനി നിർദ്ദേശങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ തടവ് ശിക്ഷയും പിഴയുമടക്കമുള്ള നിയമ നടപടി സ്വീകരിക്കാനാണ് കേന്ദ്ര നിർദ്ദേശം. കോവിഡിന് എതിരായ യുദ്ധം തുടരണമെന്ന് പ്രധാനമന്ത്രി സംസ്ഥാനങ്ങളോട് ആഹ്വാനം ചെയ്തു. നാളെ രാവിലെ 9 വീഡിയോ സന്ദേശം പുറത്തിറക്കും. ഇതിനിടെ അരുണാചൽ മുഖ്യമന്ത്രി പേമ ഖണ്ഡുവിൻ്റെ ട്വീറ്റ് വിവാദമായി. April 14 തന്നെ ലോക്ഡൌൺ പിൻവലിക്കുമെന്നും എന്നാൽ നിയന്ത്രണങ്ങൾ തുടരുമെന്നും പ്രധാനമന്ത്രി അറിയിച്ചെന്നായിരുന്നു ട്വീറ്റ്. 1 മണിക്കൂറിനകം ഇത് പിൻവലിച്ചു. പിഴവ് സംഭവിച്ചതാണെന്ന് പേമ ഖണ്ഡു വിശദീകരിച്ചു. എന്നാൽ ഇക്കാര്യം പ്രധാനമന്ത്രി തന്നെ നേരിട്ട് പ്രഖ്യാപിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. രോഗബാധ തീവ്രമാകാൻ സാധ്യതയുള്ള 22 സ്ഥലങ്ങൾ കൂടി തിരിച്ചറിഞ്ഞതായും റിപ്പോർട്ടുണ്ട്. തമിഴ്നാട്ടിൽ മാത്രം ഇന്ന് 75 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. 74 പേരും നിസാമുദ്ദീൻ മതസമ്മേളനത്തിൽ പങ്കെടുത്തവരാണ്. ആകെ 309 പോസിറ്റീവ് കേസുകളാണ് തമിഴ്നാട്ടിൽ ഉള്ളത്. മഹാരാഷ്ട്രയിൽ 81 പേർക്ക് വൈറസ് ബാധ സ്ഥിരീകരിച്ചു. രാജസ്ഥാൻ, കർണാടക, ഉത്തർപ്രദേശ്, ഡൽഹി എന്നിവിടങ്ങളിലും കൂടുതൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. ഇവരിൽ അധികവും നിസാമുദ്ദീൻ തബ്ലീഗിൽ പങ്കെടുത്തവരാണ്. ഇതോടെ ആകെ കേസുകൾ 2000 കടന്നു. നിസാമുദ്ദീനിൽ മതസമ്മേളനത്തിൽ പങ്കെടുത്തവരും പ്രൈമറി കോൺടാക്ട് വന്നവരുമായി 9000 പേരോട് ക്വാറന്റൈനിൽ പോകാൻ നിർദ്ദേശിച്ചു. ഇതിൽ 1306 പേർ വിദേശികളാണ്. ഡൽഹി എയിംസിലെ റെസിഡന്റ് ഡോക്ടർക്കും ഒരു CRPF ഡോക്ടറിനും രോഗം സ്ഥിരീകരിച്ചു. രാജ്യത്ത് ആകെ 50 ആരോഗ്യ പ്രവർത്തകർക്കും രോഗം ബാധിച്ചിട്ടുണ്ട്. നാഷണൽ ഡെസ്ക്, ന്യൂസ് 18. കരുണയില്ലാതെ കർണാടകം. കേരളത്തിൽ നിന്നുള്ള രോഗികളെ ചികിത്സിക്കരുതെന്ന് ദക്ഷിണ കന്നഡ മെഡിക്കൽ ഓഫീസറുടെ ഉത്തരവ്. മംഗളൂരു ജില്ലാ ആശുപത്രി സൂപ്രണ്ടിനും സ്വകാര്യ ആശുപത്രികൾക്കുമാണ് കത്ത്. കത്തിന്റെ പകർപ്പ് ന്യൂസ് 18 കിട്ടി. ലോകത്ത് കോവിഡ് മരണം 50,000. സ്പെയിനിൽ 616 പേരാണ് 24 മണിക്കൂറിനുള്ളിൽ മരിച്ചത്. ആകെ മരണസംഖ്യ 10,000 കടന്നു. ഇറ്റലിയിലും സ്പെയിനിലും 110,000 പേരാണ് കോവിഡ് ബാധിതർ. അമേരിക്കയിൽ മരണം 5,000 കോവിഡ് ബാധിതർ 2,15,000. ഇംഗ്ലണ്ടിലും ഫ്രാൻസിലും ബെൽജിയത്തിലും മരണസംഖ്യ ഉയരുകയാണ്. ലോകം യുദ്ധസമാന സാഹചര്യത്തെ നേരിടുന്ന പോലെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടും വൈറസ് വ്യാപനം ഭീതിജനകമായി തുടരുന്നു. COVID-19 രോഗബാധിതരുടെ എണ്ണം 10,00,000 മരിച്ചവരുടെ എണ്ണം 6,00,000 എത്തുകയാണെന്നാണ് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കുന്നത്. The number of deaths has more than doubled in the past week. In the next few days, we will reach 1,000,000 confirmed cases. അമേരിക്കയിലെ ന്യൂയോർക്ക്, ന്യൂജേഴ്സി, കാലിഫോർണിയ സംസ്ഥാനങ്ങളിൽ രോഗികളുടെ എണ്ണവും മരണസംഖ്യയും കൂടുന്നത് ആശങ്ക വർദ്ധിപ്പിക്കുന്നു. കണക്റ്റിക്കട്ടിൽ 6 മാത്രം പ്രായമായ കുഞ്ഞ് കോവിഡ് ബാധിച്ച് മരിച്ചു. വൈറസ് വ്യാപനത്താൽ രാജ്യം കലുഷിതമായ സാഹചര്യത്തിൽ അമേരിക്ക അതിർത്തിയിൽ സുരക്ഷ വർദ്ധിപ്പിച്ചു. യൂറോപ്പിൽ ഇറ്റലിക്ക് പിന്നാലെ സ്പെയിനിലും രോഗികളുടെ എണ്ണം 100,000 കവിഞ്ഞു. ഫ്രാൻസിലും ജർമ്മനിയിലും രോഗബാധിതരുടെ എണ്ണം 6,00,000 പിന്നിട്ടു. നെതർലാൻഡ്സിൽ മരണസംഖ്യ 1,000 കടന്നു. വൈറസ് വ്യാപനം ഏത് നിമിഷവും പടർന്നു പിടിക്കാമെന്ന ആശങ്കയിൽ ജപ്പാൻ 73 രാജ്യങ്ങൾക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തി. വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തുന്നവർ സമ്പർക്ക വിലക്ക് പാലിക്കണമെന്ന നിർദ്ദേശവും ജപ്പാൻ കർശനമാക്കി. ഇസ്രായേൽ ആരോഗ്യമന്ത്രി ലാക്കോ ലിസ്മാനും ഭാര്യയ്ക്കും കോവിഡ് സ്ഥിരീകരിച്ചു.
ദക്ഷിണാഫ്രിക്കയിൽ കോവിഡ് ബാധിച്ച് ഇന്ത്യൻ വംശജ മരിച്ചു. പ്രമുഖ വൈറോളജിസ്റ്റായ ഗീതാരാംജിയാണ് മരിച്ചത്. വൈറസ് ബാധയെ തുടർന്ന് ചികിത്സയിലായിരുന്ന മുൻ സൊമാലിയൻ പ്രധാനമന്ത്രി നൂർ ഹസൻ ഹുസൈനും മരിച്ചു. കുവൈത്ത് ഒഴികെയുള്ള ഏഷ്യൻ രാജ്യങ്ങളിലേക്കും കോവിഡ് പടർന്നു തുടങ്ങി. ഇന്റർനാഷണൽ ഡെസ്ക്, ന്യൂസ് 18. സംസ്ഥാനത്തെ പാൽ സംഭരണ പ്രതിസന്ധിക്ക് പരിഹാരമായി നാളെ മുതൽ മുഴുവൻ ക്ഷീര സഹകരണ സംഘങ്ങളിൽ നിന്നും പാൽ സംഭരിക്കാൻ മിൽമ തീരുമാനിച്ചു. വിതരണത്തിലും വിൽപ്പനയിലും പ്രതിസന്ധി നേരിട്ടതിനെ തുടർന്ന് ഇന്നലെ സംഭരണം നിർത്തിവച്ചത് കർഷകരെ വല്ലാതെ ആശങ്കയിലാക്കിയിരുന്നു. ന്യൂസ് 18 ഇംപാക്ട്. ഇന്നലെ പാൽ സംഭരണം നിർത്തിവച്ച മിൽമ ഇന്നു മുതൽ ക്ഷീരകർഷകരിൽ നിന്നും രാവിലത്തെ പാൽ മാത്രം സംഭരിക്കാനായിരുന്നു തീരുമാനം. എന്നാൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തമിഴ്നാടുമായി നടത്തിയ ചർച്ച ഫലം കണ്ടു. തമിഴ്നാട് ഈറോഡിൽ കേരളത്തിൽ നിന്നുള്ള അധിക പാൽ സ്വീകരിച്ച് പാൽപ്പൊടിയാക്കും. കൂടാതെ വെല്ലൂർ, ദിണ്ടിഗൽ എന്നിവിടങ്ങളിലും പാൽപ്പൊടിയാക്കി സൂക്ഷിക്കും. ഇതോടെയാണ് നാളെ മുതൽ മുഴുവൻ പാലും സംഭരിക്കാൻ തീരുമാനിച്ചത്. ഇത് സംബന്ധിച്ച് സർക്കുലർ മിൽമ ക്ഷീരോത്പാദക സഹകരണ സംഘങ്ങൾക്ക് നൽകി. ഇതോടൊപ്പം സാമൂഹിക ക്ഷേമ വകുപ്പ്, കൺസ്യൂമർ ഫെഡ്, പൊതുവിതരണ സംവിധാനം എന്നിവ വഴിയും പാൽ വിതരണം നടത്താനുള്ള ക്രമീകരണങ്ങൾ സർക്കാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ പാൽ സംഭരണം നിർത്തിയതിനെ തുടർന്ന് പാലക്കാട് ചിറ്റൂർ മേഖലയിൽ കറന്നെടുത്ത പാൽ ഒഴുക്കിക്കളയേണ്ട സാഹചര്യം പോലും ഉണ്ടായി. ഇക്കാര്യം ന്യൂസ് 18 ആണ് പുറത്തുവിട്ടത്. നാളെ മുതൽ മുഴുവൻ പാലും സംഭരിക്കാൻ തീരുമാനിച്ചത് കർഷകർക്ക് വലിയ ആശ്വാസമായി. ന്യൂസ് 18 പാലക്കാട്. സൗജന്യ റേഷൻ വിതരണം ആരംഭിച്ച് രണ്ടാം ദിവസം തന്നെ അരിക്ഷാമം. സംസ്ഥാനത്തെ വിവിധ റേഷൻ കടകളിലാണ് സ്റ്റോക്ക് തീർന്നു തുടങ്ങിയത്. അരി തീർന്നതിനെ തുടർന്ന് പാലക്കാട്ട് 5 കടകളിൽ വിതരണം നിർത്തി. തൊഴിലാളിക്ഷാമം മൂലമാണ് ഗോഡൌണുകളിൽ നിന്ന് റേഷൻ കടകളിലേക്ക് അരി എത്തിക്കാൻ കഴിയാതെ വന്നതെന്നാണ് വിശദീകരണം. ആലത്തൂർ കാവശ്ശേരിയിലെ 155 നമ്പർ റേഷൻ കടയിലും പാലക്കാട് കാഴ്ചപ്പറമ്പിലെ 127 നമ്പർ റേഷൻ കടയിലും 10 മണിയോടെ സ്റ്റോക്ക് തീർന്നു. ഇനി ഇവിടെയുള്ളത് ഏതാനും ചാക്ക് ഗോതമ്പ് മാത്രമാണ്. ഇതോടെ സൗജന്യ റേഷൻ വാങ്ങാനെത്തിയവർ വെറും കൈയോടെ മടങ്ങി. ഇവിടെ വന്നപ്പോഴാണ് മറ്റു കടകളിൽ വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഇന്നോ നാളെയോ സപ്ലൈകോ ഗോഡൌണിൽ നിന്നും അരി എത്തിയില്ലെങ്കിൽ ഇവിടെയും അരി വിതരണം നിർത്തിവെക്കേണ്ടി വരും. 10-50 ചാക്ക് ബാലൻസ് ഉണ്ടായിരുന്നു സാർ, അതാണ് ഇപ്പൊ കൊടുക്കുന്നത്. 2 ചാക്കേ ഇപ്പൊ ഉള്ളൂ. ഇപ്പൊ സമയം അത് ഗോതമ്പാണ് സാർ, ഗോതമ്പാണ്. ഈ തിരക്കിൽ അത് ഫ്രീ കൊടുക്കൽ. 5-ാം തീയതിയാണ് ഞങ്ങൾക്ക് 127 നമ്പർ റേഷൻ ഷോപ്പ് ആണ് ഇത് കാഴ്ചപ്പറമ്പിൽ. ഇതിൽ 5-ാം തീയതിയാണ് അത് ഞങ്ങൾക്ക് അലോട്ട്മെന്റ്. അപ്പൊ 6-ാം തീയതി അവർ ഇവിടെ കൊണ്ട് ഇറക്കി തരാം. കുറച്ച് സ്റ്റോക്ക് ഉണ്ടായത് കൊടുത്തതാണ്, നിർത്തിവെച്ചിരിക്കും. നിലവിലുള്ള സ്റ്റോക്ക് കഴിഞ്ഞു, ഇനി അരി വരണം, ഈ മാസം അരി വരണം. സർക്കാർ അടിയന്തരമായി ഇടപെടുമെന്നും ഇന്ന് അരി ലഭിക്കാത്തവർക്ക് മറ്റൊരു ദിവസം നൽകുമെന്നും മന്ത്രി പി തിലോത്തമൻ പറഞ്ഞു. അത് പരിശോധിച്ചു, അവിടെ ഒക്കെ എത്തിക്കാനുള്ള നടപടികളായി. അത് അവിടെ വണ്ടി ഓടി എത്തുന്നതിനും തൊഴിൽ ചെയ്ത് കൊടുക്കുന്നതിനൊക്കെയുള്ള പ്രശ്നങ്ങളാണ്. ഇപ്പൊ ലോഡ് ചെയ്ത് കൊടുക്കണ്ടേ? തൊഴിലാളി ക്ഷാമം മൂലമാണ് ലോഡ് എത്തിക്കുന്നത് വൈകിയതെന്നും ജില്ലാ സിവിൽ സപ്ലൈസ് ഓഫീസർ പറഞ്ഞു. FCIയിലും സിവിൽ സപ്ലൈസ് ഗോഡൌണിലും അരിയുണ്ടായിട്ടും അത് റേഷൻ കടകളിലേക്ക് എത്തിക്കാൻ കഴിയാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. ഇത് ഉടൻ പരിഹരിച്ചില്ലെങ്കിൽ പ്രശ്നം കൂടുതൽ രൂക്ഷമാകും. ക്യാമറമാൻ പ്രജിത് കോങ്ങാടിനോടൊപ്പം പ്രസാദ് ഉടുമ്പിശ്ശേരി, ന്യൂസ് 18. കോവിഡ് പകരുന്നതിനിടെ സ്വകാര്യ ആശുപത്രി നഴ്സുമാരെ പിരിച്ചുവിട്ടെന്ന് പരാതി. തിരുവനന്തപുരം ഇടപ്പഴയിലെ SK ആശുപത്രിയാണ് 11 കരാർ നഴ്സുമാരോട് ഇനി അറിയിപ്പുണ്ടാകുന്നതുവരെ ജോലിക്ക് എത്തേണ്ടതില്ലെന്ന് അറിയിച്ചത്. എല്ലാ ജീവനക്കാർക്കും മാർച്ച് മാസത്തെ ശമ്പളം ഗഡുക്കളായി മാത്രമേ നൽകൂ എന്നുമാണ് അറിയിപ്പ്. എന്നാൽ ആരെയും പിരിച്ചുവിട്ടിട്ടില്ലെന്നാണ് ആശുപത്രി മാനേജ്മെന്റിന്റെ പ്രതികരണം. ആശുപത്രി മാനേജ്മെന്റിന്റെ നീക്കം അനുവദിക്കില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. തിരുവനന്തപുരം SK ആശുപത്രിയിലെ കരാർ ജീവനക്കാരായ 11 നഴ്സുമാരോട് ഏപ്രിൽ മുതൽ ഡ്യൂട്ടിക്ക് വരണ്ട എന്നാണ് ആശുപത്രി മാനേജ്മെന്റ് അറിയിച്ചത്. ഒരു തൊഴിലാളിയെപ്പോലും ഈ കാലയളവിൽ പിരിച്ചുവിടരുത് എന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിർദ്ദേശം അവഗണിച്ചാണ് മാനേജ്മെന്റിന്റെ നടപടി. മാർച്ച് മാസം ജോലി ചെയ്ത ശമ്പളം 3 ഗഡുക്കളായി മാത്രമേ നൽകുകയുള്ളൂ എന്നും മാനേജ്മെന്റ് അറിയിച്ചു. മാർച്ച് മാസത്തെ സാലറി ഞങ്ങൾക്ക് ഹാഫ് സാലറി ഉള്ളൂ എന്നാണ് പറയുന്നത്. അടുത്ത ഹാഫ് സാലറി 3 മന്ത്സ് ആയിട്ടാണ് തരുന്നതെന്നാണ് ഇപ്പോഴത്തെ ഞങ്ങളോട് NC ഇൻഫോം ചെയ്തേക്കുന്നത്. കോവിഡ് ആയതിനു ശേഷം 7-7 ആണ്, സ്ട്രെയിറ്റ് ആണ് ഡ്യൂട്ടി. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ 20-ാം തീയതി മുതൽ തന്നെ അവധിയിൽ പോകുന്ന നഴ്സുമാർക്ക് ശമ്പളം കൊടുക്കില്ല എന്ന് മാനേജ്മെന്റ് പറഞ്ഞിരുന്നു. പലരോടും, നഴ്സുമാരോട് അടക്കമുള്ള മറ്റ് ജീവനക്കാരോടും പറഞ്ഞിരുന്നു. ഈ സമയത്ത് ഒരു കോവിഡിന്റെ പശ്ചാത്തലത്തിൽ നഴ്സുമാർ പ്രതികരിക്കില്ല, അല്ലെങ്കിൽ നഴ്സുമാർ നേരത്തെ പോലെ ഒരു സംഘം ചേരലും ഒന്നും ഈ പാടില്ല എന്നുള്ള ഈ അവസ്ഥയിൽ ഇത്തരത്തിൽ കുറച്ചുപേരെ അങ്ങ് പിരിച്ചുവിട്ടുകൊണ്ട് ശമ്പളം കൊടുക്കുന്നത് വെട്ടിക്കുറയ്ക്കാമെന്നാണ് മാനേജ്മെന്റ് കരുതുന്നത്. കോവിഡ് മൂലം രോഗികൾ കുറഞ്ഞെന്നാണ് മാനേജ്മെന്റ് നൽകുന്ന വിശദീകരണം. അതേസമയം നഴ്സുമാരെ പിരിച്ചുവിട്ടിട്ടില്ലെന്നും അവധി നൽകുക മാത്രമാണ് ചെയ്തതെന്നും മാനേജ്മെന്റ് പ്രതിനിധികൾ പറയുന്നു. ന്യൂസ് 18 തിരുവനന്തപുരം.
മൊറട്ടോറിയം കാലത്തും പലിശ പെരുകും. വായ്പകൾ തിരിച്ചടയ്ക്കാൻ 3 മാസത്തെ സാവകാശം പ്രഖ്യാപിച്ചെങ്കിലും ഇക്കാലത്തെ പലിശ അടയ്ക്കേണ്ടി വരുമെന്ന് റിസർവ് ബാങ്ക്. 12% പലിശയ്ക്ക് 1 ലക്ഷം രൂപ വായ്പയെടുത്തയാൾ 3 മാസം കഴിയുമ്പോൾ 3031.10 രൂപ പലിശയായി അടയ്ക്കേണ്ടി വരും. എല്ലാവർക്കും മൊറട്ടോറിയം ബാധകമാണോ എന്ന ചോദ്യത്തിനാണ് എല്ലാവരും പലിശയടയ്ക്കണം എന്ന ഉത്തരം റിസർവ് ബാങ്ക് നൽകിയത്. 3 മാസം പൂർത്തിയാകുമ്പോൾ കുടിശ്ശികയുടെ പലിശ കൂടി ബാധ്യതയായി മാറും. 1 ലക്ഷം രൂപ 12% പലിശക്കെടുത്തവർക്ക് 3 മാസം കഴിയുമ്പോൾ 3031.10 രൂപ പലിശയായി മാത്രം അടയ്ക്കേണ്ടി വരും. 10% പലിശക്കാണെങ്കിൽ 2521 രൂപയാണ് അടയ്ക്കേണ്ടത്. 10% പലിശയ്ക്ക് 10 ലക്ഷം രൂപയാണ് എടുത്തിരിക്കുന്നതെങ്കിൽ 3 മാസം കഴിയുമ്പോൾ അടയ്ക്കേണ്ട പലിശ മാത്രം 25210 രൂപയാണ്. പലിശ തുക ഓരോ ബാങ്കുകളും വ്യത്യസ്തമായാണ് കൈകാര്യം ചെയ്യുന്നത്. ചില ബാങ്കുകൾ പലിശ കൂടി മുതലിൻ്റെ ഭാഗമാക്കും. അപ്പോൾ അതിനുകൂടി പലിശ നൽകേണ്ടി വരും. മറ്റു ചില ബാങ്കുകൾ പലിശ പ്രത്യേകം അടയ്ക്കാൻ ആവശ്യപ്പെടും. വൈകിയാൽ പലിശയ്ക്കുമേൽ പലിശയും ഉണ്ടാകും. നേരത്തെ ക്രെഡിറ്റ് കാർഡ് കുടിശ്ശികയ്ക്ക് മൊറട്ടോറിയം ബാധകമല്ല എന്നായിരുന്നു വിശദീകരണമെങ്കിൽ ഇപ്പോൾ അതും തിരുത്തി. ക്രെഡിറ്റ് കാർഡിലെ പണം അടയ്ക്കാനും സാവകാശമുണ്ടാകും. പലിശയിൽ കുറവുണ്ടാകില്ല എന്ന് മാത്രം. വരുമാനവും തൊഴിലുമില്ലാത്ത കാലത്തും ബാങ്കുകൾ പലിശയ്ക്ക് ഇളവ് നൽകില്ല എന്നാണ് റിസർവ് ബാങ്കും രേഖാമൂലം അറിയിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, ന്യൂസ് 18. കേരളത്തിലേക്കുള്ള അതിർത്തി തുറക്കണമെന്ന ഹൈക്കോടതി ഉത്തരവിനെതിരെ കർണാടക സുപ്രീം കോടതിയിൽ ഹർജി നൽകി. കേരളത്തിലേക്കുള്ള അതിർത്തി തുറക്കണമെന്ന് ഇന്നലെയാണ് കേരള ഹൈക്കോടതി ഉത്തരവിട്ടത്. മനുഷ്യാവകാശ ലംഘനമാണെന്നും കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. കർണാടകത്തിന്റെ ഹർജി നാളെ കോടതി പരിഗണിക്കും. രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഹർജിയും നാളെ സുപ്രീം കോടതിയുടെ മുന്നിലുണ്ട്. കേരളത്തിൽ വിവിധ ജില്ലകളിൽ ഉഷ്ണതരംഗമുണ്ടാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. കോഴിക്കോട്, ആലപ്പുഴ, കോട്ടയം, തൃശൂർ ജില്ലകളിലാണ് മുന്നറിയിപ്പ്. ഇവിടങ്ങളിൽ സാധാരണയിൽ നിന്ന് താപനില 3 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരും. ഡ്യൂട്ടിയിലുള്ള പോലീസുകാർ, മറ്റ് ഉദ്യോഗസ്ഥർ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവരെല്ലാം ശ്രദ്ധിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ഇന്ന് ലോക ബാലസാഹിത്യ ദിനം. കൊച്ചുകുട്ടികളുടെ ലോകവും അവർക്ക് നഷ്ടമാകുന്ന ഗ്രാമീണ നന്മകളും ഓർമ്മിപ്പിക്കുകയാണ് കുഞ്ചുവിനുണ്ടൊരു കഥ പറയാനെന്ന നോവൽ. മാധ്യമപ്രവർത്തകനായ ശ്രീജിത്ത് പെരുത്തച്ഛനാണ് നോവൽ രചിച്ചത്. നാട്ടിൻപുറത്തിൻ്റെ നന്മകൾ, മുത്തശ്ശി കഥകൾ കേട്ടു വളർന്ന കുട്ടിക്കാലം. ഇന്നിത് മുതിർന്നവരുടെ ഒരു ഗൃഹാതുര ഓർമ്മ മാത്രമാണ്. കുഞ്ചുവിനുണ്ടൊരു കഥ പറയാനെന്ന ഈ നോവൽ ഒരു ഓർമ്മപ്പെടുത്തലാണ്. പുസ്തകങ്ങൾ വായിക്കുന്നതോടുകൂടി ഒരു കുട്ടിക്ക് എന്തെല്ലാം ഗുണം ജീവിതത്തിലുണ്ടാകുന്നു, അത് ഈ കുഞ്ചുവിൻ്റെ കഥയിലൂടെ എനിക്ക് പറയണമെന്ന് തോന്നി. അപ്പം അവൻ വായിക്കുന്ന പുസ്തകങ്ങൾ അവൻ്റെ ജീവിതത്തെ എങ്ങനെയൊക്കെയാണ് സ്വാധീനിക്കുന്നത്, ഗുണകരമായി തീരുന്നത് എന്നൊരു ചിന്തയുടെ കൂടി ഫലമാണ് ഇങ്ങനെ ഒരു പുസ്തകം ഉണ്ടായത്. കമ്പ്യൂട്ടറിലേക്കും ആധുനിക ജീവിത രീതികളിലേക്കും പറിച്ചു നടപ്പെട്ട പുതുതലമുറയ്ക്ക് ഈ കൊച്ചു നോവൽ ഒരു വഴികാട്ടിയാണ്. പഴയ കാലത്തെ കുട്ടികളിൽ ഒരു ഉള്ളിൽ ശക്തമായി കൊണ്ടിരുന്ന എന്തൊക്കെ നാട്ടിൻപുറത്ത് തനിമകളുണ്ടോ അതിനെ ഒന്ന് തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമമാണ് ഈ നോവലിൽ ആദ്യ അവസാനം നടത്തിയിരിക്കുന്നതെന്നുള്ളതാണ്. മാധ്യമപ്രവർത്തകനായ ശ്രീജിത്ത് പെരുന്തച്ചൻ ഇതിനകം 18 പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. കവിതകളിലൂടെയും ലേഖന സമാഹാരത്തിലൂടെയും കടന്നുവന്ന സാഹിത്യ ജീവിതത്തിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു രചന ഇതാദ്യമാണ്. ന്യൂസ് 18, തിരുവനന്തപുരം. ഇനി വീട്ടിലെ കാഴ്ചകളിലേക്ക്. വീട്ടിലെ ടി വി ലോക്ക്ഡൗൺ കാലത്തെ ഒരു പാട്ടുകാഴ്ച ചെട്ടികുളങ്ങരയിൽ നിന്നും.